എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാണ്, കയ്പമംഗലത്താണ്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ 2 സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ ഗസ്റ്റുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ദിവരാണ് ആൾ. ഇതാണ് ബുറാക്ക് എന്ന് പറഞ്ഞ ഒരു കുതിരക്കുട്ടി. അതിൻ്റെ കുതിരനെ വാങ്ങിയ ഒരു പയ്യനാണിത്. പേരെങ്ങനെ? അമൻ യൂഷ. അമൻ യൂഷ. ഓക്കെ, എത്രയാണ് പഠിക്കണേ? +1. അപ്പോൾ ഞാനൊരു ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീ ഇപ്പോൾ +1 പഠിക്കുന്ന ഒരു പയ്യനാണ്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ സമയത്ത്, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഒരു കുതിര എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് എത്തിയത്. അപ്പോൾ എങ്ങനെയാണ് കുതിരയിലേക്കുള്ളൊരു നിൻ്റെ ഒരു സംഭവം വന്നത്? ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേ. അത് കുറച്ചാളായിട്ട് ഇങ്ങനെ മൈൻഡിലുണ്ട്, ഇങ്ങനെ അതിനോട് ഒരു സ്നേഹവും കാര്യങ്ങളും. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ഇങ്ങനെ അന്വേഷിച്ച് ഓരോരുത്തരോടൊക്കെ ചോദിച്ച് അങ്ങനെ കുറേ ഇങ്ങനെ അറിവ് കിട്ടി. ഇങ്ങനെ ഗൂഗിളൊക്കെ ചെയ്ത് യൂട്യൂബൊക്കെ ചെയ്ത് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതൊരു എത്ര 5 മാസം പ്രായമുള്ളൊരു കുതിരയല്ലേ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ? ഓക്കെ. എവിടെ നിന്നാണ് വാങ്ങിയത്? ഞാൻ ഇവിടെ പാലക്കാട് നിന്ന് ഒരു ഗൗതം എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം എത്ര പ്രായമുള്ള കുതിരയാണ്? ഒരു 5 മാസമായിട്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മളിതൊക്കെ പറയില്ലേ, എന്നൊക്കെ പറയില്ലേ, ഇതിൽ ഏത് ഇനത്തിൽ പെട്ടാണെന്ന് അറിയോ? മാർവാടിയും കത്തിയാവരുടെയും ക്രോസാണ്. അപ്പോൾ 5 മാസത്തിൽ ഇത്ര വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2 വയസ്സൊക്കെ ആകുമ്പോൾ നല്ല വലിപ്പം വെക്കില്ല. ഇപ്പോൾ ഇത് റൈഡിന് പറ്റിയതല്ലല്ലോ, ഇതിപ്പോൾ ബേബി അല്ലേ? ഇപ്പോൾ ബേബി അല്ലേ? അപ്പം ഇനി റൈഡിന് ഇപ്പോൾ 2 കൊല്ലം കഴിയണോ? 2 കൊല്ലം കഴിയണം. അപ്പോൾ ഇതാണ് നമ്മളുടെ വീഡിയോയിലെ ഗസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവൻ്റെ കുറച്ച്, ബുറാക്ക് എന്നാണ് ഇവൻ്റെ പേര്, അപ്പോൾ ഇവൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ബുറാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ബേബിയാണ്. ഇവൻ ഏകദേശം 5 മാസം പ്രായമുള്ളൊരു ബേബിയാണ്. ഇപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് വൈറ്റും അതേപോലെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇപ്പോൾ ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കളറൊക്കെ മാറി അത്യാവശ്യം നല്ലൊരു അടിപൊളി കുതിര ആവും എന്ന് വിചാരിക്കുന്നു. കാണാൻ അത്യാവശ്യം നല്ല ലുക്കുള്ളൊരു കുതിര തന്നെയാണ്. അപ്പോൾ അമ്മാനെ പറ്റി പറയുകയാണെങ്കിൽ, അമ്മാനിപ്പോൾ ചെറുപ്പം തൊട്ടേ കുതിര അതേപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞ്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഇതിൻ്റെ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കുതിരാൻ പറ്റിയിട്ട്? ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് കൊല്ലമായിട്ടുണ്ടായിരുന്നു. കുറച്ച് കൊല്ലം. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെ എങ്ങനെ ഇതിനെപ്പറ്റി പഠിച്ചിരുന്നു? ഞാൻ ഇങ്ങനെ ഗൂഗിൾ പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോകൾ കാണും. അതല്ലേ. അപ്പോൾ ഇതിന് എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്? ഇപ്പോൾ കപ്പലണ്ടിര കണ്ണില്ലേ, അത് കൊടുക്കണ്ട, തവിടിൽ മിക്സ് ചെയ്ത് കൊടുക്കും. ഓക്കെ. അപ്പം അതിന് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫുഡ് മാറ്റണം. അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ട് ഇതിന് വല്ല ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? തിരിച്ചെറുതി പ്രത്യേകമായിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടോ അതിന്? പ്രത്യേകമായിട്ട് അങ്ങനെ ഇപ്പം ഞാൻ കൊടുക്കണത് ഇപ്പോൾ ആ ഫുഡാണ്. ഏത് മറ്റേ തവിടും? അത് ഒരു നേരം കൊടുക്കും? ഇല്ല, 2 നേരം, ഒരു രാവിലെ പിന്നെ വൈകിട്ട്. അപ്പോൾ ഇതിന് ഇപ്പം എന്താ നിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ? ഇതിനിപ്പോൾ റൈഡിങ് പഠിച്ചിട്ടുണ്ടോ? ഇല്ല, പഠിക്കണം. ഇതിന് പഠിക്കണം. അപ്പോൾ 2 വയസ്സാകുമ്പോൾ. ഓക്കെ. അപ്പോൾ ഇത് വീട്ടിലേക്ക് വേണ്ടി വളർത്തുന്നതാണോ, അല്ലാന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ പുറത്തേക്ക്, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ കുതിരനെ വാങ്ങിയിട്ട് ഇപ്പോൾ പുറത്തെ ഫംഗ്ഷനൊക്കെ റെൻ്റൽ പരിപാടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്ലാനിങ് വളർത്താൻ വേണ്ടിയിട്ടാണ്? ഓക്കെ. ഇപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം എത്ര റേറ്റ് ഉണ്ട് ഇപ്പോൾ ഈ ഒരു കുതിരയ്ക്ക്? ഒരു 70 രൂപയുടെ താഴെ എന്തായാലും ഉണ്ടല്ലേ. ഇതിപ്പോൾ ഏറ്റവും ക്വാളിറ്റി കൂടിയ കുതിരയല്ലേ? നീ ഇപ്പോൾ നേരത്തെ എന്തോ പേര് പറഞ്ഞല്ല, മാർവാടിയോ? ഇപ്പോൾ മാർവാടിയുടെയും കത്തിവാടിയുടെയും ക്രോസ് ആണ്. അപ്പോൾ ഇതിന് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലേ? ടോപ്പ്
മാർവാടിയും കത്യവാടിയും നമ്മളെ ഇന്ത്യൻ ബ്രീഡാണ്. അതെ അതെ. അപ്പോൾ അതിൻ്റെ ബേബി. അപ്പോൾ അതിന് താഴെ വരുന്നത് അതിന് താഴെ കുറേ ക്വാളിറ്റി വരുന്നുണ്ടല്ലോ. അത് പിന്നെ അതിനെപ്പറ്റി അറിയില്ലല്ലേ. ഓക്കെ ഓക്കെ. പിന്നെ 4 ബ്രീഡാണ് എൻ്റെ അറിവിലുള്ളത്. ഓക്കെ. മാർവാടി, കത്യവാടി, പിന്നെ സിന്ധി, നുക്ര, അങ്ങനെ. ഇതിപ്പോൾ മെയിലല്ലേ ഈ കുതിര? ഇത് മെയിലാണല്ലോ. ഓക്കെ. അപ്പോൾ പിന്നെ നിൻ്റെ വീട്ടിലത്തെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നീ ഇപ്പോൾ എത്രയിലാണ് പഠിക്കാന്ന് പറഞ്ഞു? +1. ഇപ്പോൾ +1 പഠിക്കുന്ന ഒരു പയ്യൻ കുതിരനെ വാങ്ങി എല്ലാവരും ചെയ്യുന്ന ഒരു സംഭവമല്ലല്ലോ, ഒരു വെറൈറ്റി സംഭവമല്ലേ. അപ്പോൾ വീട്ടിലത്തെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? വീട്ടിലെല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഫുൾ സപ്പോർട്ട് വാപ്പയാണോ വാങ്ങി തന്നത് അല്ലെങ്കിൽ വാങ്ങി തന്നല്ലേ? ഓക്കെ. വാപ്പയും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവരും നോക്കുന്നത്. നീയാണോ മെയിനായിട്ട് അല്ലെങ്കിൽ എല്ലാവരും ആണോ നോക്കുന്നത്? മെയിനായിട്ടല്ലേ. അപ്പോൾ റൈഡിങ് എന്ന് പഠിക്കാനാണ് പ്ലാന്? ഒരു 2 വയസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 1.5 വയസ്സാകുമ്പോൾ കൊണ്ടുപോകണം. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ റൈഡിങ് പഠിക്കുന്ന കണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടത് റൈഡിങ് പഠിക്കാൻ? കവല്ലോ റൈഡിങ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ക്ലബ്ബുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഒരു സ്ഥലമുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഹോൾ സൈഡ് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ റൈഡിങ് പഠിപ്പിച്ചു തരും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് മുതൽ. അത്യാവശ്യം കാണാൻ ഒരു മാസ് ലുക്കുള്ളൊരു സാധനമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു അഡൽട്ട് ആയിക്കഴിഞ്ഞാൽ ഒരു മാസ് ലുക്ക് എനിക്ക് എന്തായാലും വരും. പിന്നെ ഇപ്പോൾ ഒരു ആകെ 4 ദിവസമായിട്ടുള്ള ഇപ്പോൾ എന്നോട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ ഇപ്പോൾ എനിക്കുണ്ട്. പയ്യെ റെഡിയാവും. പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒരാളെ കുതിര വളർത്തണം എന്നാഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു അഡ്വൈസ് എന്താ? വാങ്ങിയിട്ട് വെറുതെ നിർത്തരുത്, നമ്മൾ നോക്കണം, അതിന് വേണ്ടി മാറ്റി വെക്കണം. അത് ശരിയാ. പേടിയാണെന്നുണ്ടല്ലേ ഇതിൻ്റെ ഇപ്പോൾ പേടിയൊക്കെ ഭയങ്കര പെട്ടെന്ന് പേടിക്കുന്നുണ്ടല്ലേ? ഇപ്പോൾ ഞാൻ തൊട്ട് കഴിഞ്ഞ പോലെ പ്രശ്നമുണ്ടോ? ഇല്ല. ഓമിൻ്റെ രോമൊക്കെ കാണാൻ ഇവിടെ അല്ല നമ്മളെ റൈഡിങ് പൊസിഷൻ വരെ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഒരു കുതിരയുടെ ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുതിരയുടെ നമ്മൊരു നല്ലൊരു ക്വാളിറ്റി ഉള്ള കുതിര എന്ന് പറയുന്നത് ഈ സാധനം നോക്കുന്നുണ്ടല്ലോ അമ്മ, ബാക്ക് ഇല്ലേ. പിന്നെ വരുന്നത് ഇതിൻ്റെ ഹൈറ്റ്, തലയുടെ. ഓക്കെ ഓക്കെ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു 5 മാസം പ്രായമുള്ളൊരു ബേബിയാണ്. 5 മാസത്തിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കുതിരയാണ്. അഡൽട്ട് ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് വരും എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല, ചവിട്ടു തന്നെ? ഇല്ല. മൊത്തോടെ സമ്മതിക്കില്ല, അതല്ലേ കഴുത്തിൽ സെറ്റ്. 2 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വരാം. 2 കൊല്ലം കഴിഞ്ഞാലേ 2 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ വരാം. പിന്നെ റൈഡ് ആയിക്കില്ലേ? നീ റൈഡ് ആയിക്കൂലേ? ആളിപ്പോൾ പേടിച്ചിരിക്കുകയാണ്, അതാണെന്നുണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബുറാക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ബുറാക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ചെറിയൊരു ബേബിയാണ്, വന്നിട്ടൊരു 4 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇവൻ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനി എന്താ പറയുക, 2 കൊല്ലം കഴിഞ്ഞിട്ട് ബുറാക്ക് നമ്മളുടെ ഈ ഏരിയയിലൊക്കെ ഫേമസ് ആവട്ടെ. അമാന് നമ്മളുടെ ഈ റോട്ടിലൊക്കെ റൈഡ് ചെയ്തിട്ട് എന്താ പറയുക, ഒരു ലുക്കായിട്ട് റൈഡ് ചെയ്തിട്ട് നടക്കാൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.